सहितं कृष्ण चैतन्य देव श्री राधा कृष्ण पादां सहगण ललितां श्री विशाखान्वितां च हे कृष्णा करुणा सिंधु दीनबंधु जगत्पते गोपेशा गोपिका कांता राधा कांत नमस्ते तप्त कांचन गौरांगी श्री राधे वृंदावनेश्वरी वृषभार सुधे देवी प्रणमामि हरिप्रिय वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्यः च पतितानां पावनेभ्यो वैष्णवेभ्यो नमः पंचतत्वात्मं कृष्णं भक्तरूपस्वरूपं भक्तावतारं भक्ताख्यां नमामि भक्तशक्तिं नित्यानन्दमहं सर्वानन्दकरं परं हरिनामप्रदं देवम् अवधूतशिरोमणि नमो महावदन्याय कृष्णप्रेमप्रदाय कृष्णाय कृष्णचैतन्यनाम्ने नमो नमो विष्णुपादाय कृष्णपृष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिने नामिने नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेषशून्यवादी पाश्चात्यदेशतारिणे जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्तवृंद हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे गुरुवे गौरचंद्राय राधिकाय तदले कृष्णाय कृष्ण भक्ताय की जय गुरु महाराज की जय गौर प्रेमानंद हरे हरे। हरे कृष्ण। जगन्नाथ अष्टकम कीर्तन जगन्नाथ भगवाने कुറിച്ചുള്ള കീർത്തനമുണ്ട് ജഗന്നാഥ അഷ്ടകം അത് ചൊല്ലിയിട്ട് നമുക്ക് ഭഗവാന്റെ ലീലകൾ പിന്നീട് ചർച്ച ചെയ്യാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കേൾക്കാവോ? സൗണ്ട് കേൾക്കാവോ? ഹരേ കൃഷ്ണ. കേൾക്കാം മാതാജി. ഹരേ കൃഷ്ണ. ജഗന്നാഥ അഷ്ടകം. കഥാചിത് കാളിന്ദി തട വിപിന സംഗീത കരവോ മുദാ ബീരീനാരി വദന കമല സ്വാദ മധുപ രമാ ശംഭോ ബ്രഹ്മ മരപതി ഗണേശാർച്ചിത പതോ ജഗന്നാഥ സ്വാമി നയന പതകാമി ഭവതു മേ ഭുജേ സഖ്യേ വേണോ ശിരസി ശിഖി പഞ്ചം കഥിതത്തെ दुकूलं नेत्रं ते सहचरि कटाक्षं विदधते सदा श्रीमद्वृन्दा वनवसति लीला परिचयो जगन्नाथ स्वामी नयन पदकामी भवतु मे महाम्बोधिस्तीरे कनकरुचिरे नीलशिखरे वसान्ता सादन्ता सहज बलभद्रेण बलिना सुभद्रा मध्यस्था सकल सुर सेवावसरतो जगन्नाथ स्वामी नयन पदकामी भवतु मे कृपा पारावारा सजल जलदा श्रेणी रुचिरो रमावाणी रामा स्वरगमल पंगेरुकमुखा सुरेन्द्र आराध्या श्रुति गणशिखा गीत चरितो जगन्नाथ स्वामी नयन पदकामी भवतु मे रथारुद्धो गच्छन् पतिमिलित भूदेव पतले स्तुति पादुर्भावं प्रतिपदमुपाकर्ण्य सदया दया सिन्धुर्बन्धु
सकल जगतं सिंधु सुदया जगन्नाथ स्वामी नयन पथगामी भवतु मे परं ब्रह्मा पीडा कुवलयदल्लोत्फुलनयनो निवासी नीलाद्रौ निहित चरणो नन्द शिरसि रसानन्दे राधा सरसवपुरालिङ्गन सुखो जगन्नाथ स्वामी नयन पथगामी भवतु मे न वेयाचे राज्यं न च कनकमाणिक्य विभवम् न याचेऽहं रम्यं सकलजनकाम्यं वरवतुं सदा काले काले प्रमदपतिनागेतशरितो जगन्नाथ स्वामी नयन पथगामी भवतु मे हरात्वं संसारं मृगधरमासरं सुरपते हरात्वं पापन्नं विदविमपरं यादवपते अहो दीने नाते निहित चरणो निश्चितमिदं जगन्नाथ स्वामी नयन पथगामी भवतु मे जगन्नाथाष्टकं पुण्यं यप्पडे प्रयता शुचि सर्वपापा विशुद्धात्मा विष्णुलोकं स गच्छति। हरे कृष्ण। ഹരേ കൃഷ്ണ. ജഗന്നാഥാഷ്ടകത്തിന്റെ ആ വരികളുടെ അർത്ഥം നമുക്ക് നോക്കാം. ഒന്നാമത്തെ ശ്ലോകത്തിന്റെ അർത്ഥം: ആനന്ദ അതിരേക വേളകളിൽ ജഗന്നാഥസ്വാമി യമുനാ തീരവാടിക്കയിൽ തന്റെ പക്കലുള്ള ഓടക്കുഴൽ ഉച്ചസ്ഥായിലുള്ള സംഗീതം പൊഴിക്കുന്നു. വിടർന്ന വലിയ താമരപ്പൂവിൽ നിന്ന് തേന്നുകരുന്ന വണ്ടിനെ പോലെ വ്രജത്തിലുള്ള ഗോപാലക ഗൃഹങ്ങളിലെ സുന്ദര തരുണിമണികളുടെ മുഖകമലങ്ങളിൽ ചുംബിക്കുന്നു. ലക്ഷ്മി, ബ്രഹ്മാവ്, ശിവൻ, ഇന്ദ്രൻ, ഗണേശൻ തുടങ്ങിയ ദേവന്മാർ പോലും പാദപൂജകൾ ചെയ്യുന്ന ആ ജഗന്നാഥ സ്വാമി എനിക്ക് ദർശനീയനാകട്ടെ. ജഗന്നാഥസ്വാമി എന്ന് പറയുന്നത് ആരാണ്? സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെയാണ് അല്ലെ. അതുകൊണ്ടാണ് ഇവിടെ പറയുന്ന ഓടക്കോലൊക്കെ പിടിച്ചിരിക്കുന്നതായിട്ട് അല്ലെ. രണ്ടാമത്തെ ശ്ലോകം: ഇടത് കൈയിൽ ഓടക്കുഴലും ശിരസിൽ മയിൽപീലിയും അരയിൽ മഞ്ഞപ്പട്ടും ചാർത്തിയ ജഗന്നാഥസ്വാമി കൺകോണുകളിൽ തന്റെ ഭക്തരെ കടാക്ഷിക്കുന്നു. ദിവ്യധാമമായ വൃന്ദാവനവാസവേളയിലുടനീളം അദ്ദേഹം സ്വന്തം ദിവ്യത്വം മറ്റുള്ളവർക്ക് വെളിവാക്കിയിട്ടുണ്ട്. അങ്ങനെയുള്ള ജഗന്നാഥസ്വാമി എനിക്ക് ദർശനീയനാകട്ടെ. മൂന്നാമത്തെ ശ്ലോകത്തിന്റെ അർത്ഥം: ദിവ്യസാഗര തീരത്തിലുള്ള സ്വർണമയമായ നീലാചല പർവ്വതത്തിലെ അത്യുജ്വലമായ കൊട്ടാരത്തിൽ ഭഗവാൻ ജഗന്നാഥസ്വാമി ബലിഷ്ഠഗാത്രനായ സഹോദരൻ ബലരാമനോടും സഹോദരി സുഭദ്രയോടും കൂടി ഇരുന്നരുളുന്നു. ദേവതാഗണങ്ങളായ അമൃതാത്മാക്കൾക്ക് സേവിക്കുവാനും ആരാധിക്കുവാനും അവസരമൊരുക്കുന്ന ആ ജഗന്നാഥസ്വാമി എനിക്ക് ദർശനീയനാകട്ടെ. കരുണാസാഗരനും നാലാമത്തെ ശ്ലോകത്തിന്റെ അർത്ഥം: കരുണാസാഗരനും ഘനശ്യാമമേഘ സുന്ദരനുമായ ഭഗവാൻ ജഗന്നാഥസ്വാമി ലക്ഷ്മി ദേവിക്കും സരസ്വതി ദേവിക്കും അനുഗ്രഹത്തിന്റെ കലവറയാണ്. അനഘ കേദാരമായ അദ്ദേഹത്തിന്റെ തിരുമുഖം നിഷ്കളങ്കമായ വിടർന്ന താമരപ്പൂവിനെ സദൃശമാണ്. ഉപനിഷത്തുക്കൾ കീർത്തിക്കുകയും ദേവതകളും മഹർഷിമാരും സദാ ആരാധിക്കുകയും ചെയ്യുന്ന ആ ജഗന്നാഥസ്വാമി എനിക്ക് ദർശനീയനാകട്ടെ. ഓക്കെ, അഞ്ചാമത്തെ ശ്ലോകത്തിന്റെ ഞാൻ വായിക്കാം. അത് സ്ലൈഡിൽ ഇല്ല നമ്മുടെ കയ്യിൽ. അഞ്ചാമത്തെ ശ്ലോകത്തിന്റെ അർത്ഥം: ജഗന്നാഥ സ്വാമിയുടെ രഥയാത്ര വേളകളിൽ ബ്രാഹ്മണ ഭക്തന്മാർ അദ്ദേഹത്തിന്റെ ആനന്ദത്തിനായി തിരുനാമങ്ങൾ പ്രകീർത്തിക്കുകയും ഭഗവത്ഗീതങ്ങൾ അത്യുച്ചത്തിൽ ആലപിക്കുകയും ചെയ്യുന്നു. സർവലോക മഹേശ്വരനും സർവചരാചരങ്ങളുടെ യഥാർത്ഥ സുഹൃത്തും കരുണാവാരിധിയുമായ അദ്ദേഹം അവരിൽ പ്രസാദിക്കുന്നു.
അങ്ങനെയുള്ള ശ്രീ ജഗന്നാഥ സ്വാമി അമൃത മദനവേളയിൽ പിറന്നവളും തൻ്റെ വാമാംഗിയുമായ ലക്ഷ്മി ദേവിയോടൊപ്പം എനിക്ക് ദർശനീയനാകട്ടെ. 6ാമത്തെ ശ്ലോകം. വിടർന്ന താമരപ്പുവിതൾ പോലെ മനോഹര മിഴികളോടുകൂടി ബ്രഹ്മശിരസിന് അലങ്കാരമായിരിക്കുന്ന ഭഗവാൻ ജഗന്നാഥ സ്വാമി അദ്ദേഹത്തിന്റെ പാദപത്മങ്ങൾ തന്റെ ശിരസിലൂന്നി നീലാചലത്തിലെ ദിവ്യധാമത്തിൽ വണരുളുന്നു. പ്രാണപ്രേയസിയായ ശ്രീമതി രാധാറാണിയുടെ ശീതള തടാകം പോലെയുള്ള പൂവുടൽ ആനന്ദാതിരകത്താൽ പുണരുന്ന ജഗന്നാഥ സ്വാമി എനിക്ക് ദർശനീയനാകട്ടെ. 7ാമത്തെ ശ്ലോകത്തിന്റെ അർത്ഥം. കേവലം സാധാരണ ജനത്തെ പോലെ സുന്ദരിയായ ഭാര്യ, ധനം, സ്വർണം, മാണിക്യ, രാജാധികാര്യം എന്നിവയ്ക്ക് വേണ്ടി ഞാൻ ഭഗവാനോട് പ്രാർത്ഥിക്കുകയില്ല. ആരുടെ അപദാനങ്ങളാണ് പരമശിവൻ സദാ കീർത്തിക്കുന്നത്? അങ്ങനെയുള്ള ശ്രീ ജഗന്നാഥ സ്വാമി എനിക്ക് ദർശനീയനാകട്ടെ. 8ാമത്തെ ശ്ലോകത്തിന്റെ അർത്ഥം. ഉപയോഗരഹിതമായ ഈ ഭൗതിക ഗാത്രത്തിൽ നിന്ന് മോചിതനാക്കി സമുദ്രം പോലെ വിശാലമായ എന്റെ പാപ സഞ്ചയങ്ങൾ അവിടുന്ന് നശിപ്പിച്ചു കളയണേ. ദേവാദിദേവനായ ഭഗവാനെ, ഈ വിശ്വത്തിന്റെ അഭയകേന്ദ്രമായ അങ്ങയുടെ ചരണകമലങ്ങളിൽ നമസ്കരിക്കുന്നവരെ പാദസ്പർശത്താൽ അനുഗ്രഹീതമാക്കുന്ന ആ ജഗന്നാഥ സ്വാമി എനിക്ക് ദർശനീയനാകട്ടെ. ഇവിടെ ജഗന്നാഥ അഷ്ടകത്തിന്റെ ഫലശ്രുതിയെ കുറിച്ച് പറയുന്നു. ജഗന്നാഥാഷ്ടകം പുണ്യം എപ്പടേ പ്രയത ശുചി സർവപാപ വിശുദ്ധാത്മാ വിഷ്ണുലോകം സഗച്ഛതി. അന്ധകരണ ശുദ്ധിയോടെ ഗുണാത്മാവായി ഈ 8 പദ്യങ്ങളാകുന്ന അഷ്ടകം കൊണ്ട് ഭഗവാൻ ജഗന്നാഥ സ്വാമിയെ കീർത്തിക്കുന്നവൻ സർവപാപങ്ങളിൽ നിന്നും മോചിതനായി വിഷ്ണുലോകം അഥവാ വൈകുണ്ഠ ലോകത്തിലെത്തുന്നു. അത്രയും വളരെ പ്രധാനപ്പെട്ടതാണ് ജഗന്നാഥ അഷ്ടകം അല്ലെ. ജഗന്നാഥ് ഭഗവാൻ ആരാണ്? സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെയാണ് അല്ലെ. നമുക്ക് ഭഗവാന്റെ ജഗന്നാഥപുരിയിലുള്ള ഭഗവാന്റെ ദിവ്യ ചരിത്രത്തെ കുറിച്ചിട്ടും ഭഗവാന്റെ ലീലകളെ കുറിച്ചൊക്കെ കുറച്ച് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കാം. പുരി ജഗന്നാഥ ഭഗവാന്റെ ആ ചരിത്രത്തെ കുറിച്ച് പറയാം. വർഷങ്ങൾക്ക് മുമ്പ് ഭഗവാൻ വിഷ്ണുവിന്റെ വലിയ ഭക്തനായിരുന്നു ഇന്ദ്രദ്യുമ്ന മഹാരാജാവ്. പുരിയുള്ള രാജാവായിരുന്നു ഇന്ദ്രദ്യുമ്ന മഹാരാജാവ്. ഭഗവാനെ നേരിട്ട് കാണുവാൻ ആത്മാർത്ഥമായി അഭിലഷിച്ചു. ഭഗവാൻ വിഷ്ണുവിന്റെ വിഗ്രഹാവതാരമായ നീലമാധവൻ ഇന്ദ്രദ്യുമ്നാൽ രാജകീയമായ രീതിയിൽ പൂജിക്കപ്പെടണമെന്ന് തന്റെ പുരോഹിതനായ വിദ്യാപതിയെ അറിയിച്ചതായി രാജാവ് അറിഞ്ഞു. പക്ഷെ രാജാവ് അവിടെ എത്തിയപ്പോഴേക്കും ആ വിഗ്രഹം അവിടെ നിന്നും അപ്രത്യക്ഷമായിരുന്നു. ആകാശത്തിൽ നിന്ന് ഒരു അശരീരി രാജാവിനോട് നീലാചലത്തിന്റെ മുകളിൽ ഒരു ക്ഷേത്രം പണിയുവാനും അവിടെ ഭഗവാൻ അവിടെ തടി കൊണ്ടുണ്ടാക്കിയ രൂപത്തിൽ പ്രത്യക്ഷനാവുമെന്നും സൂചിപ്പിച്ചു. ഇപ്രകാരം അശരീരി അനുസരിച്ച് ഇന്ദ്രദ്യുമ്ന മഹാരാജാവ് ഒരു ക്ഷേത്രവും അതിനു ചുറ്റും രാമകൃഷ്ണപുരം എന്ന പട്ടണവും പണികഴിപ്പിച്ചു. ക്ഷേത്രപ്രതിഷ്ഠ ബ്രഹ്മദേവൻ തന്നെ ചെയ്യണമെന്ന് മഹാരാജാവിന്റെ വലിയ ആഗ്രഹമായിരുന്നു. അതിനുവേണ്ടി ബ്രഹ്മദേവനെ കാണുവാനായി അദ്ദേഹം ബ്രഹ്മലോകത്തിലേക്ക് പോയി. പക്ഷെ ബ്രഹ്മലോകത്തെ കാലചക്രം വ്യത്യസ്തമാകിയാൽ നൂറ്റാണ്ടുകൾക്ക് ശേഷം രാജാവ് ഭൂമിയിൽ തിരികെ എത്തിയപ്പോഴേക്കും ക്ഷേത്രം മണൽ കാറ്റാൽ മുടക്കപ്പെട്ടിരുന്നു. ഇന്ദ്രദ്യുമ്ന മഹാരാജാവ് പോയതിനു ശേഷം 2 രാജാക്കന്മാർ ആ ഭൂമിയിൽ ആധിപത്യം സ്ഥാപിക്കും. 2ാമത്തെ രാജാവായ ഗാളമാധവന്റെ ഭരണകാലത്ത് ക്ഷേത്രം പുനരുദ്ധരിക്കുകയും ചെയ്തു. അപ്പൊ ബ്രഹ്മലോകത്തിലുള്ള ആയുർദൈർഘ്യം എന്ന് പറയുന്ന അവിടുത്തെ കാലം നമ്മുടെ സമയം അല്ല അല്ലെ, സമയത്തില് വ്യത്യാസമുണ്ട്. അപ്പോൾ ഇവിടുത്തെ ഭൂമിയിലെ അനേകം വർഷങ്ങൾ കഴിഞ്ഞിരുന്നു രാജാവ് തിരിച്ചു വരുന്ന സമയത്ത്. അപ്പൊ അതൊക്കെ മണൽക്കാറ്റ് അല്ലെ, ആ ക്ഷേത്രമുള്ളത് കടലിന്റെ ഒക്കെ തീരത്ത്. അപ്പൊ അവിടെ മണൽ കൊണ്ട് മൂടപ്പെട്ടിരുന്നു. പിന്നീട് വേറെയുള്ള രാജാക്കന്മാരൊക്കെ ഭരണം നടത്തിയിരുന്നു. ബ്രഹ്മലോകത്ത് നിന്ന് തിരികെ എത്തിയ മഹാരാജാവ് താനാണ് ക്ഷേത്രം പണികഴിപ്പിച്ചതെന്ന് അവകാശവാദം ഉന്നയിച്ചു. പക്ഷെ ആരും അത് വിശ്വസിച്ചില്ല. എന്നാൽ കാലങ്ങളായി ക്ഷേത്രത്തിന് സമീപത്തുള്ള ആൽമരത്തിൽ വസിച്ചിരുന്ന ഭൂഷണ്ടി എന്ന കാക്ക
ക്ഷേത്ര നിർമ്മാണം വീക്ഷിച്ചിരുന്നു. ഭൂഷണ്ടി രാജാവിന്റെ കഥയെ സ്ഥിരീകരിച്ചു. അതിനുശേഷം ബ്രഹ്മദേവനോട് ക്ഷേത്രവും അതിനെ ചുറ്റുമുള്ള ശ്രീക്ഷേത്രവും സ്ഥാപിക്കുവാൻ രാജാവ് അപേക്ഷിച്ചു. ബ്രഹ്മദേവൻ അരുളി ചെയ്തു, ഈ സ്ഥലം സർവോത്തമനായ ഭഗവാന്റെ ആന്തരിക ശക്തിയാൽ പ്രകടമാക്കപ്പെട്ടതാണ്. ഭഗവാൻ അത്യന്ത വിഹീനായി ഇവിടെ വസിക്കുകയും സ്വന്തം ആഗ്രഹപ്രകാരം ഇവിടെ പ്രത്യക്ഷപ്പെടുകയും ചെയ്യും. ഭഗവാനെ ഇവിടെ സ്ഥാപിക്കുക എന്നത് എന്റെ ശക്തിയുടെ അധീനതയിൽ പെട്ടതല്ല. ഇവിടെ ബ്രഹ്മദേവൻ തന്നെ പറയുന്നല്ലേ, ബ്രഹ്മദേവൻ ഏറ്റവും വലിയ ജീവാത്മാവ് 4 തലയുള്ള ബ്രഹ്മദേവൻ പറയുന്നു, എന്റെ ഭഗവാനെ ഇവിടെ സ്ഥാപിക്കുക എന്നത് എന്റെ ശക്തിയുടെ അധീനതയിൽ പെട്ടതല്ല എന്ന് പറയുന്നല്ലേ. ഭഗവാൻ അത്യന്ത വിഹീന ഇവിടെ വസിക്കുകയും സ്വന്തം ആഗ്രഹപ്രകാരം ഇവിടെ പ്രത്യക്ഷപ്പെടുകയും ചെയ്തു അല്ലെ. ഭഗവാൻ നമ്മൾ പഠിച്ചു എന്താണ് ആ സർവകാരണം അല്ലെ. എന്നാലും ഭഗവാൻ എന്താണ് നമോ നമസ്തേ അഖിലകാരനായ നിഷ്കാരനായ അത്ഭുതകാരനായ ഭഗവാൻ എല്ലാ സർവകാരണങ്ങൾക്കും കാരണമാണ് അല്ലെ. എന്നാലും നിഷ്കാരനാണ് ഭഗവാൻ. ആരുടെങ്കിലും നിർദ്ദേശം അനുസരിച്ചിട്ടല്ല ഭഗവാൻ വരുന്നത് അല്ലെ. ആരുടെയെങ്കിലും എന്താണ് പറയാം അനുവാദം വാങ്ങിച്ചിട്ടല്ല വരുന്നത് അല്ലെ. അപ്പൊ ഭഗവാൻ ഇവിടെ പ്രത്യക്ഷപ്പെടുന്നു. ബ്രഹ്മാവ് പറയുന്നു, ഞാൻ ആരുമല്ല ഭഗവാനെ ഇവിടെ സ്ഥാപിക്കാനായിട്ട്. ഇത് കേട്ട രാജാവിന്റെ സൗര്യം നഷ്ടപ്പെട്ടു. അദ്ദേഹത്തിന്റെ അക്ഷമ വിഷാദമായി മാറുന്നിടം വരെ അദ്ദേഹം പ്രതീക്ഷിച്ചിരുന്നു. ജീവിതം ഉപയോഗശൂന്യമാണെന്ന് കരുതി നിരാഹാരമിരുന്നു. ജീവൻ ത്യജിക്കുവാൻ അദ്ദേഹം തീരുമാനിച്ചു. അപ്പോൾ ഭഗവാൻ ജഗന്നാഥൻ രാജാവിന്റെ സ്വപ്നത്തിൽ പ്രത്യക്ഷനായിട്ട് പറഞ്ഞു, പ്രിയ രാജാവേ, നിന്റെ ഉത്കണ്ഠ ത്യജിക്കൂ. നാളെ ദാരുബ്രഹ്മൻ എന്ന എന്റെ തടിയുടെ രൂപത്തിൽ കടലിൽ നിന്നും ബാൻകിമുഹാൻ എന്ന സ്ഥലത്ത് ഒഴുകി വരും. അടുത്ത നാൾ ആഹ്ലാദകരമായ ഒരു കീർത്തനത്തിനിടയിൽ ദാരുബ്രഹ്മൻ കരയ്ക്ക് അടുക്കുകയും ഒരു സ്വർണ്ണരഥത്തിൽ രാജാവിന്റെ അടുത്തെത്തിക്കപ്പെടുകയും ചെയ്തു. അദ്ദേഹം പല സമർത്ഥന്മാരായ ശില്പികളെ വരുത്തി. പക്ഷേ അവർക്കാർക്കും ദാരുബ്രഹ്മനെ തൊടാൻ പോലും കഴിഞ്ഞില്ല. അവരുടെ ഉളി തടിക്കഷ്ണത്തെ തൊടുമ്പോഴേക്ക് ചിന്ന ഭിന്നമായി പോയിക്കൊണ്ടിരുന്നു. അപ്പൊ ഒരു തടി അല്ലെ, ദാരുബ്രഹ്മൻ എന്നും ഭഗവാനെ പറയും. മരത്തിലാണ് ആ ജഗന്നാഥൻ പ്രത്യക്ഷപ്പെട്ടില്ല, അതുകൊണ്ട് ദാരുബ്രഹ്മൻ എന്ന് പറയും. മരത്തിലെ ആ ശംഖ് ചക്ര ഗദാപത്മം ഇതൊക്കെ അടയാളമായിട്ട് കാണിച്ചു കൊടുക്കുകയുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ആ നദിയിലൂടെ ഒഴുകി വന്നിട്ട് കടലിലൂടെ ഒഴുകി വന്നിട്ടുള്ള ആ മരത്തടി ഭഗവാന്റെ രൂപം ഉണ്ടാക്കാനായിട്ട് രാജാവിന്റെ അടുത്ത് എത്തിച്ചെന്ന് പറയുന്നല്ലേ. സ്വർണ്ണ രഥത്തിൽ അവിടെ എത്തിച്ചു രാജാവിന്റെ അടുത്ത്. എന്നാൽ ആർക്കും അത് അതിനെ രൂപമാക്കി മാറ്റാനായിട്ട് അതിൽ സ്പർശിക്കുമ്പോൾ തന്നെ അവരുടെ ഉളികളൊക്കെ ആയുധങ്ങളൊക്കെ ചിന്ന ഭിന്നമായി പോയിക്കൊണ്ടിരുന്നു. അങ്ങനെ ഒരു ദിവസം അനന്ത മഹാറാണ എന്ന് സ്വയം പരിചയപ്പെടുത്തിക്കൊണ്ട് ഒരു ശില്പി വന്നു. വിഗ്രഹം കൊത്തിക്കൊടുക്കുവാൻ അദ്ദേഹം സന്നദ്ധത പ്രകടിപ്പിച്ചു. ചിലരെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം അനന്തശേഷൻ തന്നെയായിരുന്നു. മറ്റു ചിലർ പറയുന്നതനുസരിച്ച് അദ്ദേഹം ദേവന്മാരുടെ ശില്പിയായ വിശ്വകർമാവാണ്. അദ്ദേഹം ഭഗവാന് സേവ സമർപ്പിക്കാനായി വന്നതാണ്. അദ്ദേഹത്തെ അടച്ച മുറിയിൽ തനിയെ വിഗ്രഹത്തിന്റെ പണി ചെയ്യാൻ സമ്മതിക്കുകയാണെങ്കിൽ 21 ദിവസങ്ങൾക്കുള്ളിൽ വിഗ്രഹം തയ്യാറാക്കാമെന്ന് അദ്ദേഹം വാക്ക് കൊടുത്തു. ദിവസേന രാജാവ് വലിയ പ്രതീക്ഷയോടെ ക്ഷേത്രത്തിന്റെ കഥകൾക്ക് മുൻപിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമായിരുന്നു. പക്ഷെ 14-ാമത്തെ ദിവസം ശില്പിയുടെ ആയുധങ്ങളുടെ ശബ്ദം കേൾക്കാതായപ്പോൾ രാജാവിന്റെ പ്രതീക്ഷകൾ ഉത്കണ്ഠയിലേക്ക് വഴിമാറി. മന്ത്രിമാരുടെ നിരന്തരമായ വിലക്കുകളെ വകവയ്ക്കാത്ത രാജാവ് ബലമായി അടക്കപ്പെട്ടിരുന്ന കഥകൾ തുറന്നു. അപ്പോഴേക്കും ശില്പി അവിടെ നിന്നും അപ്രത്യക്ഷനായിരുന്നു. ദാരുബ്രഹ്മൻ അപ്പോൾ 3 രൂപത്തിൽ പ്രത്യക്ഷമായിരുന്നു. ജഗന്നാഥനും സുഭദ്രയും പിന്നെ ബലദേവനും വിഗ്രഹങ്ങളുടെ അടുത്തെത്തിയ രാജാവ് അവരുടെ കൈകളുടെയും കാലുകളുടെയും പണി കഴിഞ്ഞിട്ടില്ലായെന്ന് തിരിച്ചറിഞ്ഞു. എന്താണ് രാജാവിനെ തിടുക്കമായി അല്ലെ ഭഗവാനെ കാണാൻ 21 ദിവസമാണ് ആ വിശ്വകർമാവ് പറഞ്ഞിട്ടുള്ളത്. 21 ദിവസം കഴിഞ്ഞു കഴിഞ്ഞാല് വിഗ്രഹത്തിന്റെ പണികളൊക്കെ പൂർത്തിയായി അല്ലെ. എന്നാൽ ഭഗവാനെ കാണാനായിട്ട് ആ രാജാവിന് തിടുക്കമായി അല്ലെ. അപ്പൊ എല്ലാ ദിവസവും അതിന്റെ ഡോറിന്റെ അടുത്ത് പോയിട്ട് ആ ശബ്ദം ഉളിയുടെയും മുട്ടിയുടെയും ഒക്കെ ശബ്ദം കേൾക്കും അല്ലെ. പണിയൊക്കെ നടക്കുന്നുണ്ട്, വേഗത്തിൽ ലഭിക്കുമെന്നല്ലേ. എന്നാൽ 14-ാമത്തെ ദിവസമായപ്പോഴോ ശബ്ദമൊന്നും കേൾക്കാത്തപ്പോഴ് രാജാവിന് സംശയമായി അല്ലെ. അങ്ങനെ ആ
ശില്പി പറഞ്ഞിട്ടുള്ള ആ നിബന്ധന തെറ്റിക്കണ്ടായി അല്ലെ. 21 ദിവസം കഴിഞ്ഞാൽ മാത്രമേ തുറക്കാവൂ എന്നത് തെറ്റിച്ചല്ല. 14ാമത്തെ ദിവസം തുറന്നു. അപ്പോ ഉടനെ തന്നെ ആ ശില്പി അതൊക്കെ അവിടെ നിർത്തി, പണി അവിടെ വെച്ച് നിർത്തിയിട്ട് പോവുകയുണ്ടായി അല്ലെ. രാജാവ് നോക്കിയപ്പോൾ കാണുന്നത് 3 രൂപങ്ങള്, ജഗന്നാഥ് ഭഗവാൻ, സുഭദ്ര, ബലദേവ് അല്ലെ. ജഗന്നാഥ് എന്ന് പറയുന്നത് സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാൻ, ബലദേവ് എന്ന് പറയുന്നത് ബലരാമനും, പിന്നെ സുഭദ്ര എന്ന് പറയുന്നത് അവരുടെ സഹോദരിയായിട്ടുള്ള സുഭദ്ര. അപ്പൊ അങ്ങനെ ആ വിഗ്രഹത്തിന്റെ ഒക്കെ കൈകളുടെയും കാലുകളുടെയും പണി കഴിഞ്ഞിട്ടില്ല എന്ന് തിരിച്ചറിയും. അപ്പൊ ഇത് വെറുതെ സംഭവിച്ചല്ല, ഇതിന്റെ പിന്നിലും ഭഗവാന്റെ ഒരു ലീലയുണ്ട് നമ്മൾ മനസ്സിലാക്കും. അഹോ കഷ്ടം, അദ്ദേഹം നിലവിളിച്ചു. ഞാൻ എന്താണ് ചെയ്തത്? ഞാൻ എന്തുകൊണ്ട് ഇത്ര അക്ഷമനായി? ഇപ്പോൾ വിഗ്രഹത്തിന്റെ പണി തീരാതിരിക്കുകയും ശില്പി അപ്രത്യക്ഷമാവുകയും ചെയ്തു. ഞാനൊരു വലിയ അപരാധിയാണ്. ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് നിരാഹാരമിരുന്നു. ജീവൻ ത്യജിക്കുവാൻ അദ്ദേഹം തീരുമാനിച്ചു. അർദ്ധരാത്രി കഴിഞ്ഞപ്പോൾ ഭഗവാൻ ജഗന്നാഥൻ അദ്ദേഹത്തിന്റെ സ്വപ്നത്തിൽ വന്ന് ഇങ്ങനെ പറഞ്ഞു: ഈ ഭൗതിക ലോകത്തിൽ എന്റെ വസതിയോടൊപ്പം പല അവതാരങ്ങൾ ഞാൻ എടുക്കും. എനിക്ക് ഭൗതികമായ കൈകളുടെയോ കാലുകളോ ഇല്ല. പക്ഷേ ആത്മീയമായ ഇന്ദ്രിയങ്ങളാൽ എന്റെ ഭക്തന്മാരാൽ അർപ്പിക്കപ്പെട്ട സേവ ഞാൻ അംഗീകരിക്കുകയും ലോകത്തിന്റെ നന്മയ്ക്കായി ഒരു സ്ഥലത്ത് നിന്നും മറ്റൊരു സ്ഥലത്തേക്ക് ഞാൻ പോവുകയും ചെയ്യും. നീ നിന്റെ വാക്ക് തെറ്റിച്ചു, പക്ഷേ അത് കാലുകളില്ലാത്ത അവൻ ചലിക്കുന്നു. കൈകളില്ലാതെ അവൻ സ്വീകരിക്കുന്നു എന്ന വേദവാക്യങ്ങളെ സംരക്ഷിക്കുന്ന ജഗന്നാഥ രൂപത്തിനെ പ്രകടിപ്പിക്കുവാനുള്ള എന്റെ ലീലയുടെ മാധുര്യമുള്ള ഒരു ഭാഗം മാത്രമാണ്. എങ്കിലും സ്നേഹത്താൽ പവിത്രമാക്കപ്പെട്ട കണ്ണുകളുള്ള എന്റെ ഭക്തന്മാർ എന്നെ സദാ ഓടക്കുഴലേന്തി നിൽക്കുന്ന ശ്യാമസുന്ദരനായിട്ടാണ് കാണുന്നത്. എന്നെ സമൃദ്ധമായി പൂജിക്കുവാൻ നീ ആഗ്രഹിക്കുന്നുവെങ്കിൽ സമയാസമയങ്ങളിൽ സ്വർണവും വെള്ളിയും കൊണ്ടുണ്ടാക്കിയ കൈകളും കാലുകളും വെച്ച് എന്നെ ആരാധിക്കാം. എന്നാൽ എന്റെ കൈയും കാലുമാണ് എല്ലാ ആഭരണങ്ങളുടെയും ആഭരണം എന്ന് നീ മനസ്സിലാക്കണം. സ്വപ്നത്തിൽ കേട്ട ജഗന്നാഥന്റെ വാക്കുകളാൽ ഇന്ദ്രദ്യുമ്ന മഹാരാജാവ് സംതൃപ്തനാവുകയും ഇങ്ങനെ പ്രാർത്ഥിക്കുകയും ചെയ്തു: ജഗത്തിലുള്ള എല്ലാവർക്കും അങ്ങയുടെ ദർശനം ലഭിക്കുവാനായി ഒരു ദിവസം 3 മണിക്കൂർ മാത്രമേ അങ്ങയുടെ ക്ഷേത്രം അടഞ്ഞിരിക്കാവൂ. അങ്ങ് ദിവസം മുഴുവനും ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുകയും അങ്ങയുടെ താമര ഇതളുകൾ പോലുള്ള വിരലുകൾ ഒരിക്കലും മുടങ്ങാതെ ഇരിക്കുകയും വേണം. ഭഗവാൻ ജഗന്നാഥൻ മറുപടി പറഞ്ഞു: തഥാസ്തു, അങ്ങനെ തന്നെ നടക്കട്ടെ. ഭഗവാനെ കാലുകൾ നമ്മളെ ബദ്ധാത്മാക്കളെ പോലെ നമ്മൾ ഭഗവാനെ ചലിക്കാനായിട്ട് കാലുകളുടെയോ അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യാനായിട്ട് കൈകളുടെയോ ഒന്നും ആവശ്യമില്ല അല്ലെ. ആ ബ്രഹ്മസ്മിതത്തിൽ തന്നെ അങ്കാനിയസ്യ സകലേന്തി യവൃത്തി മന്തി പശ്യന്തി പാന്തി കലയന്തി ചിരന്തി. ഭഗവാനെ ഒരു ഇന്ദ്രിയങ്ങൾ കൊണ്ട് തന്നെ എല്ലാ ഇന്ദ്രിയങ്ങളുടെയും ചെയ്യാവുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യാനായിട്ട് സാധിക്കും അല്ലെ. ഭഗവാന്റെ ശരീരം എന്ന് പറയുന്നത് നമ്മുടെ പോലുള്ള ഭൗതികമായിട്ടുള്ള ശരീരം അതീന്ദ്രിയമാണ് അല്ലെ. ഭഗവാന് ആ കാലില്ലെങ്കിലും നടക്കാനായിട്ട് സാധിക്കും, കൈയില്ലെങ്കിലും ആ നിവേദ്യങ്ങളൊക്കെ സ്വീകരിക്കും, എല്ലാ കാര്യങ്ങളും ചെയ്യല്ലേ. പ്രകാരം ഇന്ദ്രദ്യുമ്ന മഹാരാജാവിനെയും സാമാന്യ ജനങ്ങൾക്കും ഭക്തവത്സരനും കാരുണ്യമൂർത്തിയായ പരമദിവ്യത്വ പുരുഷനായ ഭഗവാൻ ശ്രീകൃഷ്ണൻ ജഗത്തിന്റെ നാഥനായ ജഗന്നാഥന്റെ രൂപത്തിൽ ഈ ഭൗതിക ലോകത്തിൽ പ്രത്യക്ഷനായി. ഇതാണ് വലിയ കണ്ണുകളോട് കൂടിയിട്ടുള്ള വൃത്താകൃതിയുള്ള കണ്ണുകളോട് കൂടിയിട്ടുള്ള ആ രൂപം, അതാണ് ജഗന്നാഥൻ അല്ലെ. ഇതാണ് ബലദേവ്, ആ വെളുത്ത രൂപത്തിലുള്ളത്. ജഗന്നാഥ ഭഗവാന്റെ ഇതൊക്കെ കറുത്ത നിറത്തിലുള്ളതാണ്. എന്താണ്? ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെയാണ് അല്ലെ. ശ്യാമസുന്ദരൻ തന്നെയാണ്. ഓടക്കോയിൽ പിടിച്ച് മഞ്ഞപ്പട്ടൊക്കെ എടുത്തിട്ട് മയിൽപ്പീലൊക്കെ ചൂടിയ അതേ ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെയാണ് ഈ പ്രേമ അവതാരം അല്ലെ. ആ അത്രയും ഭഗവാന്റെ ഭക്തന്മാരുടെ അത്രയും സ്നേഹം, അതാണ് ഈ കണ്ണുകൾ ഇങ്ങനെ വലുതായി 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 വന്നിട്ടുള്ളത്. അതിനെ കുറിച്ച് നമ്മൾ പഠിക്കും. പിന്നീട് ഇവിടെ സുഭദ്ര മധ്യത്തിലായിട്ട് ആ മഞ്ഞ നിറത്തിലുള്ള രൂപം അല്ലെ. അപ്പൊ ഈ ഭഗവാന്റെ ജഗന്നാഥന്റെ അസാധാരണമായ രൂപത്തിന്റെ കാരണത്തെ കുറിച്ച് നമുക്ക് നോക്കാം.
ഒരിക്കൽ ഭഗവാൻ ബലരാമന്റെ അമ്മയായ രോഹിണി ദേവി ദ്വാരക സന്ദർശിച്ചപ്പോൾ ഭഗവാൻ കൃഷ്ണന്റെ ഭാര്യമാർ അവർക്ക് ചുറ്റും കൂടി നിന്നു. വിവാഹത്തിനു മുമ്പ് വൃന്ദാവനത്തിൽ വെച്ച് നടന്ന കൃഷ്ണന്റെ ലീലകളെ കുറിച്ച് സംസാരിക്കുവാൻ അവർ ആവശ്യപ്പെട്ടു. കൃഷ്ണന്റെ ഭാര്യമാർ പറഞ്ഞു, ചിലപ്പോൾ കൃഷ്ണൻ ഉറക്കത്തിൽ സംസാരിക്കുന്നത് ഞങ്ങൾ കേൾക്കാറുണ്ട്. മധുരമുള്ള സ്വരത്തിൽ അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളായ ശ്രീരാമന്റെയും സുബലയുടെയും അദ്ദേഹത്തിന്റെ പശുക്കളുടെയും പേരുകൾ വിളിക്കാറുണ്ട്. ചിലപ്പോൾ അദ്ദേഹം ഓ ലളിത, ഓ വിശാഖ, ഓ ശ്രീരാധേ എന്നും വിളിക്കാറുണ്ട്. മറ്റു ചിലപ്പോൾ അദ്ദേഹം പറയും, അമ്മേ എനിക്ക് പുതിയ വെണ്ണ തരൂ. ചിലപ്പോൾ അദ്ദേഹം കരയും. എന്നിട്ട് ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് മണിക്കൂറുകളോളം ഏങ്ങലടിച്ച് കരയും. പ്രജവാസികളായ അവരെത്രമാത്രം സവിശേഷതയുള്ളവരാണ്. ദയവായി അവരെക്കുറിച്ച് ഞങ്ങളോട് പറയൂ. രോഹിണി ദേവി പറയാമെന്ന് സമ്മതിച്ചു. പക്ഷേ കൃഷ്ണൻ അവരുടെ സംഭാഷണം കേൾക്കാനിടയാകരുതെന്ന് രോഹിണി മാതാവ് പറഞ്ഞു. കാരണം അത് കേട്ടാൽ കൃഷ്ണൻ വികാരഭരിതനായിട്ട് വൃന്ദാവനത്തിലേക്ക് ഓടിപ്പോകും. അതുകൊണ്ട് കൃഷ്ണന്റെ സഹോദരിയായ സുഭദ്രാദേവിയെ മുറിയുടെ വെളിയിൽ കാവൽ നിൽക്കുവാൻ ഏർപ്പെടുത്തി. അടച്ചിരുന്ന വാലിനോട് കാതോർത്തിരുന്ന സുഭദ്ര പ്രജവാസികളുമായുള്ള കൃഷ്ണന്റെ ആശ്ചര്യം ജനിപ്പിക്കുന്ന ലീലകളിലേക്ക് ആകർഷിക്കപ്പെട്ടു. ആ ലീലകൾ വികാരഭരിതമായ സ്നേഹം കൊണ്ട് നിറഞ്ഞതായിരുന്നതിനാൽ കൃഷ്ണനും ബലരാമനും സമീപിച്ചു കൊണ്ടിരുന്നത് സുഭദ്ര ശ്രദ്ധിച്ചില്ല. അപ്പൊ കാവലായിട്ട് ആരെയാണ് നിർത്തിയിട്ടുള്ളത്? സുഭദ്രേനെ അല്ലെ. ജ്യേഷ്ഠന്മാർ വന്നു കഴിഞ്ഞാൽ അകത്തേക്ക് വിടരുത്. കൃഷ്ണനും ബലരാമനും വന്നാല് ഒരു കാരണവശാലും അകത്തേക്ക് വിടരുത് എന്നല്ലേ. എന്നാൽ ആ സുഭദ്ര പ്രജവാസികളുടെ സ്നേഹത്തെക്കുറിച്ച്, ഭഗവാനോടുള്ള സ്നേഹത്തെക്കുറിച്ചൊക്കെ കേട്ടപ്പോഴേ അതിലങ്ങനെ മയങ്ങിയിട്ട് നിന്നുപോയി അല്ലെ. അവര് വന്നതൊന്നും കൃഷ്ണനും ബലരാമനും അടുത്ത് വന്നതുപോലും അറിഞ്ഞില്ല. വാസ്തവത്തിൽ സുഭദ്ര അത്യാനന്ദകരമായ ഹർഷോന്മാദത്തിന്റെ പരമകോടിയിലെത്തിയിരുന്നതിനാൽ തന്റെ സ്വന്തം ശരീരത്തിലെ മാറ്റങ്ങളെ കുറിച്ച് അറിഞ്ഞില്ല. തീവ്രമായ ആധ്യാത്മിക വികാരം കാരണം സുഭദ്രയുടെ കണ്ണുകൾ വിസ്തൃതമാവുകയും കൈകാലുകൾ കബദ്ധത്തിലേക്ക് ചുരുങ്ങിച്ചേരുകയും ചെയ്തു. ഇത്തരത്തിലുള്ള ആധ്യാത്മിക വികാരങ്ങൾ തിരിച്ചറിയുന്നതിൽ സമർത്ഥരായ ബലരാമനും കൃഷ്ണനും സുഭദ്രയുടെ ഈ അവസ്ഥ കണ്ടപ്പോൾ മുറിയിൽ അസാധാരണമായ എന്തോ ഒന്ന് നടക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കുകയും അവർ രോഹിണി മാതാവിന്റെ വിവരങ്ങൾ കാതോർത്ത് കേൾക്കാൻ തുടങ്ങുകയും ചെയ്തു. അല്പസമയം കഴിഞ്ഞപ്പോൾ അവർ ആധ്യാത്മിക വികാരങ്ങളുടെ മൂർധന്യാവസ്ഥയിൽ മഹാഭാവത്തിൽ എത്തിയപ്പോൾ കൃഷ്ണനും ബലരാമനും ഭാവമാറ്റങ്ങൾ അനുഭവപ്പെട്ടു. അവരുടെ കണ്ണുകൾ വിസ്തൃതമാവുകയും കൈകാലുകൾ കബദ്ധത്തിലേക്ക് ചുരുങ്ങിപ്പോവുകയും ചെയ്തു. അഥവാ കൂർമാവസ്ഥ എന്ന് പറയുന്നതിന്. സന്ദർഭവശാൽ അവിടെ എത്തിച്ചേർന്ന നാരദമുനി ഈ ദൃശ്യം കണ്ട് ആശ്ചര്യപ്പെട്ടു. അപ്പൊ ഭഗവാനെ കുറിച്ചും ആ ഭഗവാന്റെ ഭക്തന്മാരുടെ ആ സ്നേഹത്തെ കുറിച്ചൊക്കെ കേട്ടപ്പോഴേ കൈയും കാലും ഒക്കെ ഉൾവലിയുകയുണ്ടായി. അപ്പൊ ഒരു ആമയെ പോലെ സ്വന്തം കൈകളും കാലും ഒക്കെ ഉൾവലിഞ്ഞുകൊണ്ട് നിന്നു. അപ്പോ ആ ഭഗവാൻ തന്നെ ആ കൂർമ്മത്തിന്റെ രൂപത്തിലേക്ക് ചൈതന്യ മഹാപ്രഭു തന്നെ ജഗന്നാഥന്റെ മുന്നിൽ നൃത്തം ചെയ്യുമ്പോൾ ജഗന്നാഥനെ കണ്ടിട്ട് ആ ആനന്ദത്തില് ഭഗവാൻ ആ ചൈതന്യ മഹാപ്രഭുവിന്റെ കൈയും കാലും ഒക്കെ ഇതുപോലെ അവരുടെ കൂർമ്മ ചൈതന്യമായിട്ട് കൈയും കാലും ഒക്കെ ഉൾവലിഞ്ഞു പോകും. അപ്പൊ അതുപോലെ ഇവിടെ ആ ഭഗവാന്റെ ഭക്തന്മാരുടെ ആ സ്നേഹത്തെക്കുറിച്ച് കേട്ടപ്പോഴേ ആദ്യം സുഭദ്രയും അങ്ങനെ കൈകാലുകളൊക്കെ വലിഞ്ഞിട്ടുള്ള ഉൾവലിഞ്ഞിട്ടുള്ള ആ അവസ്ഥയിൽ വന്നു. അപ്പോഴിവിടെ കൃഷ്ണനും ബലരാമനും അങ്ങനെ ആ ആനന്ദത്തില് അവരുടെ ആ സ്നേഹത്തിന്റെ കുറിച്ച് കേട്ടപ്പോഴേ പ്രജാവാസികളുടെ വൃന്ദാവനവാസികളുടെ ആ സ്നേഹത്തെ കുറിച്ച് കേട്ടപ്പോഴേ അങ്ങനെ കൈയും കാലും ഒക്കെ ഉൾവലിഞ്ഞ് കൂർമാവസ്ഥയിലെ എത്തുകയുണ്ടായി. ഒരു കുർമ്മത്തിനെ പോലെ ഉണ്ടാവുകയുണ്ടായി. അപ്പൊ അവിടെ നാരദമുനി എത്തുകയും നാരദമുനി ഈ ദൃശ്യം കണ്ടിട്ട് ആശ്ചര്യപ്പെടുകയും ചെയ്തു. അദ്ദേഹം ആഹ്ലാദഭരിതനായി പാടുവാനും നൃത്തം ചെയ്യുവാനും തുടങ്ങി. ജഗന്നാഥനും ബലദേവനും സുഭദ്രയും അവരുടെ ബഹിർവർത്തിയായ ബോധം വീണ്ടെടുത്തപ്പോൾ നാരദമുനി ആശ്ചര്യത്താൽ ഉദ്ഘോഷിച്ചു, ഹേ ഭഗവാൻ, അങ്ങയുടെ പല അസാമാന്യ രൂപങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ ഒരിക്കലും മഹാഭാവത്തിന്റെ ഇത്രയും ആകർഷകമായ രൂപം ഞാൻ ദർശിച്ചിട്ടില്ല. ഹേ ഭഗവാൻ, ദയവായി എല്ലാവർക്കും ദർശനം കിട്ടുന്ന രീതിയിൽ ഈ അസാധാരണമായ രൂപം പ്രകടമാക്കുവാൻ ഭഗവാൻ അതിന് സമ്മതമരുളി. അപ്പോ ആ ജഗന്നാഥ ഭഗവാന്റെ ആ രൂപം അതാണ്. കണ്ണുകളൊക്കെ
വലിയ കണ്ണുകളൊക്കെ ആയിട്ട് അല്ലെ, നമ്മൾ എന്തെങ്കിലും പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ കേട്ട് കഴിഞ്ഞാല് നമ്മുടെ കണ്ണുകളൊക്കെ ഇങ്ങനെ തുറിച്ചു വരും അല്ലെ, കണ്ണുകൾ ഇങ്ങനെ വികസിച്ചൊക്കെ വരും അല്ലെ. അപ്പൊ അതുപോലെ ആ പ്രജവാസികളുടെ സ്നേഹത്തെ കുറിച്ചൊക്കെ കേട്ടപ്പോൾ ജഗന്നാഥന്റെ കണ്ണുകള് വലുതായി വലുതായി വരികയുണ്ടായി. കൈ കാലൊക്കെ ചുരുങ്ങി ചുരുങ്ങി ചെറുതാവുകയുണ്ടായി അല്ലെ, ഉള്ളിലേക്ക് വലിയുകയുണ്ടായി. അങ്ങനെ ഭഗവാന്റെ ഒരു വലിയ ഭക്തന്റെ കരുണയാൽ നമുക്ക് ജഗന്നാഥന്റെയും ബലദേവന്റെയും സുഭദ്രയുടെയും വിഗ്രഹങ്ങളെ ദർശിക്കുവാനും അവർക്ക് സേവനം അർപ്പിക്കാനും സാധിക്കും അല്ലെ. അപ്പൊ വെറുതെ അല്ല ആ രാജാവ് ഇന്ദ്രദ്യുമ്ന മഹാരാജാവിന്റെ ആ പണിശാലയിൽ അല്ലെ, അവിടെ വെച്ചിട്ട് ശില്പി അവിടുന്ന് പോയത് അല്ലെ, വിശ്വകർമാവ് അവിടെ വെച്ചിട്ട് പോയതും ഭഗവാൻ അങ്ങനെയുള്ള രൂപത്തിൽ ഉണ്ടായതും യാദൃശികമായിട്ടല്ല അല്ലെ, അത് ഭഗവാന്റെ ലീലയുടെ ഭാഗമായിട്ടാണ് അല്ലെ. ഭഗവാന് ഈ നാരദമുനിക്ക് വാക്ക് കൊടുത്തല്ലെ, ഭക്തന്മാർക്കൊക്കെ ഈ മഹാഭാവം അത്രയും സ്നേഹത്തിന്റെ അതിന്റെ ആനന്ദത്തിന്റെ പരമകോടിയിലെത്തിയിട്ടുള്ള ആ ഭാവത്തിൽ അത് ഭക്തന്മാർക്കൊക്കെ ദർശനം ലഭിക്കണമെന്ന് എന്ന് നാരദമുനി ആവശ്യപ്പെട്ട പ്രകാരം അങ്ങനെ ആവട്ടെ എന്ന് പറഞ്ഞല്ലേ. അപ്പൊ അതാണ് ആ രൂപമാണ് അവിടെ ആ രാജാവിന്റെ പണിശാലയിൽ പണി തീരാത്ത രൂപത്തിൽ ഉണ്ടായിരുന്നത്. അപ്പൊ അത് വെറുതെ ഉണ്ടായിട്ടുള്ളതല്ല അല്ലെ, ഭഗവാന്റെ തന്നെ ലീലയുടെ ഭാഗമായിട്ടാണ് ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടായിരുന്നത്. ആ ജഗന്നാഥ രഥോത്സവത്തെ കുറിച്ചുള്ള കാര്യങ്ങൾ കൂടി നമുക്ക് നോക്കാം. ഇന്നാണ് ജഗന്നാഥ രഥോത്സവം. അപ്പോ ഈ പുരിയിൽ മാത്രമുണ്ടായിരുന്ന ജഗന്നാഥ രഥോത്സവം ലോകം മുഴുവൻ എത്തിച്ചിട്ടുള്ളത് ആരായിരുന്നു? എസ്. ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദർ അല്ലെ, ഇസ്കോണിന്റെ ഫൗണ്ടർ ആചാര്യരായിട്ടുള്ള ശ്രീല പ്രഭുപാദരാണ് ലോകം മുഴുവൻ കൃഷ്ണാബോധം പ്രചരിപ്പിക്കുകയും എല്ലായിടത്തും ജഗന്നാഥ രഥോത്സവങ്ങൾ സംഘടിപ്പിക്കുകയും ചെയ്തിട്ടുള്ളത് അല്ലെ. ഇപ്പോഴേ ഈ മാസങ്ങളിൽ ലോകത്തിലെ എല്ലാ സ്ഥലങ്ങളിലും ജഗന്നാഥ രഥോത്സവങ്ങൾ നടത്തും. നമ്മുടെ ഇവിടെ കേരളത്തിലൊക്കെ തിരുവനന്തപുരത്തും ഇവിടെ നമ്മുടെ ഗുരുവായൂരിന്റെ അടുത്തായിട്ടുള്ള സൗത്ത് വൃന്ദാവൻ അവരൊക്കെ നടത്തുന്നതായിട്ട് അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. സൗത്ത് വൃന്ദാവനിൽ 3-ാം തീയതിയാണെന്ന് തോന്നുന്നു. തിരുവനന്തപുരത്ത് അടുത്ത ആഴ്ചയിലാണ് വരുന്നത്. അപ്പോ ആ ജഗന്നാഥ രഥയാത്രയുടെ ചരിത്രത്തെ കുറിച്ചിട്ട് നമുക്ക് അല്പകാര്യങ്ങൾ മനസ്സിലാക്കാം. ജഗന്നാഥ രഥയാത്ര, ജഗന്നാഥ രഥോത്സവം എന്ന് പറയുന്നത് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഉത്സവമാണ്. ഭാരതത്തിലെ ജഗന്നാഥപുരിയിൽ നടക്കുന്നത്. ശ്രീകൃഷ്ണ ഭഗവാൻ അഥവാ ജഗന്നാഥൻ സഹോദരിമൊത്ത് ബലരാമനും സുഭദ്രയുമൊത്ത് തന്റെ യൗവനകാല ലീലകളുടെ സ്ഥലമായ വൃന്ദാവനത്തിലേക്കുള്ള തിരിച്ചുവരവിനെ ആസ്പദമാക്കി ഈ ഉത്സവം ആഘോഷിക്കുന്നു. ഒരിക്കൽ ശ്രീകൃഷ്ണനും ബലരാമനും ദ്വാരകയിലായിരുന്നപ്പോൾ അപൂർവമായി മാത്രം സംഭവികമാകുന്ന സമ്പൂർണ്ണ സൂര്യഗ്രഹണം ഉണ്ടാവുകയും ആയതിനാൽ ആ സമയത്ത് സമന്ത പഞ്ചകം എന്നറിയപ്പെടുന്ന കുരുക്ഷേത്രത്തിലെ പുണ്യസ്ഥലത്ത് എല്ലാവരും കൂടി ഒത്തുകൂടി യദുരാജവംശത്തിലെ എല്ലാ പ്രജകളും ഭക്തജനങ്ങളും പുണ്യനദിയിൽ കുളിക്കുകയും ഗ്രഹണകാലം മുഴുവൻ ഉപവാസം അനുഷ്ഠിക്കുകയും ചെയ്തു. ആ ഗ്രഹണ സമയത്ത് കഴിയുന്നത്ര ദാനധർമ്മങ്ങൾ നൽകുന്നത് ഒരു വേദ സമ്പ്രദായമായതിനാൽ യദുരാജവംശത്തിലെ ഭക്തജനങ്ങൾ എല്ലാവരും 100 കണക്കിന് ഗോക്കളെ ദാനമായി വിതരണം ചെയ്തു. ആ പശുക്കളെല്ലാം നല്ല വസ്ത്രങ്ങളും ആഭരണങ്ങളും കൊണ്ട് അലങ്കരിച്ചിരുന്നു. കഴുത്തിൽ പുഷ്പമാലകളും കണങ്കാലിൽ സ്വർണമണികളും ഉണ്ടായിരുന്നു എന്നതാണ് പശുക്കളുടെ പ്രത്യേകത. അപ്പോൾ വൃന്ദാവനത്തിലെ നിവാസികളും ആ പുണ്യസ്ഥലത്ത് ഒത്തുകൂടാനെത്തി. അങ്ങനെ യദുരാജവംശത്തിലെ പ്രജകളും ഭക്തജനങ്ങളും വൃന്ദാവന നിവാസികളും നീണ്ട ഇടവേളയുടെ വിരഹത്തിന് ശേഷം അവിടെ കണ്ടുമുട്ടാനിടയായി. ആയതിനാൽ അവരെല്ലാവരും വളരെയധികം ആഹ്ലാദത്തിലായിരുന്നു. അവരുടെ എല്ലാം ഹൃദയം ആഹ്ലാദത്താലും ആവേശത്താലും തുടിക്കുകയായിരുന്നു. അപ്പോൾ വിരിഞ്ഞ പുതിയ താമരപ്പൂക്കൾ പോലെ അവരുടെ മുഖങ്ങൾ പ്രകാശപൂരിതമായി. അവരുടെ കണ്ണുകളിൽ നിന്നും ആനന്ദത്തിന്റെ കണ്ണുനീർ ധാരയെ ഒഴുകി. അവരുടെ ശരീരത്തിലെ രോമാഞ്ചം കൊണ്ട് പുളകിതമായി എഴുന്നേറ്റുന്നു. അവരെല്ലാം അങ്ങേയറ്റത്തെ ആഹ്ലാദത്താൽ താൽക്കാലികമായി സംസാരശേഷി ഇല്ലാത്തവരെ പോലെയായി. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ അവർ അത്യാനന്ദത്തിന്റെ സാഗരത്തിലേക്ക് മതിമറന്നൊഴുകിയായിരുന്നു. തന്നോടൊപ്പം തലസ്ഥാന നഗരമായ ദ്വാരകയിലേക്ക് വരുവാൻ ശ്രീകൃഷ്ണ ഭഗവാൻ ഗോപികമാരോട് ആവശ്യപ്പെട്ടു. എന്നാൽ വൃന്ദാവന നിവാസികളും ഗോപികമാരും ശ്രീകൃഷ്ണനോടൊപ്പം
ദ്വാരകയിലേക്ക് പോകണമെന്ന ആശയത്തോട് താല്പര്യം കാണിച്ചില്ല. കാരണം അവരുടെ ജീവിതത്തിന്റെ ഓരോ നിമിഷവും ശ്രീകൃഷ്ണ ഭഗവാനോടൊപ്പം അദ്ദേഹത്തിന്റെ സാന്നിധ്യം അനുഭവിച്ച് വൃന്ദാവനത്തിലെ ഭഗവാനോടൊപ്പമുള്ള വിനോദത്തിലും തിരക്കിലും ലയിച്ച് അവിടെ തന്നെ അവരുടെ ജീവിതം ആസ്വാദപൂർണമാക്കാൻ അവർ ആഗ്രഹിക്കും. ഉടൻ തന്നെ അവർ ശ്രീകൃഷ്ണ ഭഗവാനെ വൃന്ദാവനത്തിലേക്ക് മടങ്ങി വരാൻ ക്ഷണിക്കുകയും ചെയ്തു. അങ്ങനെ ശ്രീകൃഷ്ണ ഭഗവാനെ അവർ വൃന്ദാവനത്തിലേക്ക് തിരികെ കൊണ്ടുപോകുന്നതിന്റെ ഭക്തിയുടെയും പ്രേമത്തിന്റെയും വൈകാരിക പ്രക്രിയയാണ് രഥയാത്ര മഹോത്സവം. ഇപ്പോൾ ജഗന്നാഥ ക്ഷേത്രത്തിൽ നിലാചല പ്രപഞ്ചത്തിന്റെ മുഴുവൻ രാജാവായി നാഥനായി ജഗന്നാഥ് ഭഗവാൻ സ്ഥിതി ചെയ്യുന്നു. അന്ന് നടന്ന അതേ രഥയാത്ര തന്നെയാണ് ഇപ്പോഴും ഇവിടെ നടക്കുന്നത്. ജഗന്നാഥ ഭഗവാനെയും ബലദേവ് സുഭദ്രമയെയും ആനയിച്ചുകൊണ്ടുള്ള രഥം ദ്വാരക എന്നറിയുന്ന ജഗന്നാഥ ക്ഷേത്രമായ നിലാചലത്തിൽ നിന്നും ശ്രീമന്ദിരത്തിൽ നിന്നും വൃന്ദാവൻ എന്നറിയപ്പെടുന്ന ഗുണ്ടിജ ക്ഷേത്രമായ സുന്ദരാചലത്തിലേക്ക് കൊണ്ടുപോകുന്നു. ഇവിടെ അന്ന് ആ സൂര്യഗ്രഹണത്തിന് എല്ലാവരും ഒത്തുചേർന്നപ്പോൾ അവരൊക്കെ ഭഗവാനെ തിരിച്ചു വൃന്ദാവനത്തിലേക്ക് കൊണ്ടുപോകാനായിട്ട് ആ രഥത്തിലിരുത്തിയിട്ട് അവരെ വലിച്ചു കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കുകയുണ്ടായി. അപ്പൊ ആ ലീലയെ ഓർമ്മിപ്പിക്കുന്നതായിട്ടാണ് ഇന്നും ആ രഥോത്സവം നടത്തുന്നത്. അപ്പോൾ നമ്മൾ ആ ജഗന്നാഥ ഭഗവാന്റെ രഥത്തിന്റെ കയറിൽ പിടിച്ചു വലിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഹൃദയത്തിലേക്ക് ഭഗവാൻ വരുമെന്ന് പറയുന്നു. അപ്പോൾ ആ ഭഗവാനെ നമ്മുടെ ഹൃദയത്തിലേക്ക് സ്വീകരിക്കുന്നതാണ് ആ ജഗന്നാഥ ഭഗവാന്റെ ആ രഥത്തിന്റെ കയറിലൊരിക്കൽ സ്പർശിച്ചത് തന്നെ നമ്മുടെ എത്രയോ ജന്മങ്ങളായിട്ടുള്ള പാപങ്ങളൊക്കെ ഇല്ലാതാവും എന്ന് പറയും. അപ്പോൾ ആ ജഗന്നാഥ ഭഗവാന്റെ അനേകം ലീലകളുണ്ട്. അതിലൊരു ചെറിയ ലീലയെ കുറിച്ച് കൂടി പറയാം. ഭഗവാൻ ഭക്തന്മാരോട് അത്രയും കാരുണ്യം കാണിക്കുന്നവനാണ് ജഗന്നാഥ ഭഗവാൻ. ഭക്തന്മാർക്ക് വേണ്ടിയിട്ട് എന്തും ചെയ്യും, അത്രയും കാരുണ്യവാനാണ്. നമുക്ക് ആ ഭഗവാന്റെ ലീലയെ കുറിച്ച് നോക്കാം. ബന്ധു മൊഹന്തി എന്ന് പറഞ്ഞിട്ട് ഭഗവാന്റെ പ്രിയ ഭക്തനുണ്ടായിരുന്നു. ഒറീസയിലെ ജജ്ജൂർ നഗരത്തിൽ ബന്ധു മൊഹന്തി എന്നൊരാൾ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് 2 പെൺമക്കളും ഒരു മകനും ഉണ്ടായിരുന്നു. ഭാര്യ വളരെ അനുസരണയുള്ളവളായിരുന്നു. വളരെ ദരിദ്രനായ അദ്ദേഹം ഭിക്ഷ അയച്ചാണ് ജീവിച്ചിരുന്നത്. അദ്ദേഹത്തിന് കരുതൽ ധനമൊന്നും ഉണ്ടായിരുന്നില്ല. അന്നന്നത്തേക്കുള്ള ചെലവിനുള്ളത് കഴിഞ്ഞ് വേറൊന്നും അവശേഷിച്ചിരുന്നില്ല. ഭഗവാൻ ഹരിയുടെ ശ്രേഷ്ഠ ഭക്തനായിരുന്നു ബന്ധു മൊഹന്തി. ഭഗവാന്റെ പവിത്ര നാമം ചൊല്ലിക്കൊണ്ട് അദ്ദേഹം ദിവസങ്ങൾ ചെലവഴിക്കാറുണ്ട്. എല്ലാ ജീവജാലങ്ങളോടും വളരെ കരുണയുള്ളവനും സത്യസന്ധനും ബ്രാഹ്മണരെ സേവിക്കുന്നതിൽ വളരെയധികം ഇഷ്ടപ്പെട്ടവനുമായിരുന്നു. ഭഗവാന്റെ വിശുദ്ധ നാമം ഒഴികെല്ലാം താൽക്കാലികമാണെന്ന് അറിഞ്ഞുകൊണ്ട് അദ്ദേഹം തന്റെ കുടുംബ ജീവിതത്തിൽ നിസ്സംഗനായിരുന്നു. ഈ രീതിയിൽ സന്തോഷത്തോടെ തന്റെ ദിവസങ്ങൾ ചെലവഴിച്ചു. ഒരിക്കൽ അദ്ദേഹത്തിന്റെ പ്രദേശത്ത് വരൾച്ചയുണ്ടായി. ഭക്ഷണമില്ലാതെ ആളുകൾ മരിക്കാൻ തുടങ്ങി. ബന്ധു മൊഹന്തി ഭിക്ഷയ്ക്കായി ചില ഗ്രാമങ്ങളിൽ പോയി. പക്ഷെ ആളുകൾ സ്വന്തം ആവശ്യത്തിന് പോലും ഭക്ഷണം ഉണ്ടായിരുന്നില്ല. അവർക്ക് അങ്ങനെ ബന്ധു മൊഹന്തിക്ക് ദാനം നൽകാനാകും? ഭഗവാനെ ഭജിച്ചുകൊണ്ട് ഭക്ഷണമില്ലാതെ അവൻ വീട്ടിലേക്ക് മടങ്ങി. കുട്ടികൾ വളരെ വിശക്കുന്നുണ്ടെന്നും ഇനി അവർക്ക് പട്ടിണി കൊണ്ടുള്ള വേദന സഹിക്കാൻ കഴിയില്ലെന്നും ഭാര്യ പറഞ്ഞു. അവൾ ചോദിച്ചു, ഈ ദുഷ്കരമായ സമയത്ത് നമ്മളെ സഹായിക്കാൻ കഴിയുന്ന ബന്ധുക്കൾ നിങ്ങൾക്കില്ലേ? നമുക്ക് ഈ സ്ഥലം വിട്ട് നിങ്ങളുടെ ബന്ധുക്കൾ താമസിക്കുന്ന സ്ഥലത്തേക്ക് പോകാം. ബന്ധു മൊഹന്തി മറുപടി പറഞ്ഞു, എന്നെ സഹായിക്കാൻ എനിക്ക് ബന്ധുക്കളില്ല, പക്ഷേ എനിക്ക് സുഹൃത്തുണ്ട്. പക്ഷെ അദ്ദേഹം ഇവിടെ നിന്ന് വളരെ ദൂരെയാണ് താമസിക്കുന്നത്. എല്ലാ ജനങ്ങളിലും ഏറ്റവും അധികം മികച്ചവനാണ് അദ്ദേഹം. അദ്ദേഹത്തിന് തുല്യനായിട്ട് ആരുമില്ല. അദ്ദേഹം ശ്രീ ക്ഷേത്രപുരി ധാമിലാണ് താമസിക്കുന്നത്. എങ്ങനെയെങ്കിലും നമുക്ക് അദ്ദേഹത്തെ സമീപിക്കാൻ കഴിയുമെങ്കിൽ നമ്മളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടും. ഇത് കേട്ടപ്പോൾ ഭാര്യയ്ക്ക് വളരെ സന്തോഷമായി. അവൾ പറഞ്ഞു, എങ്കിൽ നമുക്ക് ഉടനെ അവിടേക്ക് പോകാം. ഞാനൊരു കുട്ടിയെ എടുക്കാം, നിങ്ങൾ മറ്റൊരാളെ എടുക്കും. കാലതാമസമില്ലാതെ നമുക്ക് ഇപ്പോൾ തന്നെ പോകാം. ഇത് കേട്ട് ബന്ധു മൊഹന്തി വളരെ സന്തോഷിച്ചു. ശ്രീക്ഷേത്രയിൽ പോയി ജഗന്നാഥൻ, ബലദേവൻ, സുഭദ്ര എന്നിവരുടെ ദർശനം നടത്തുന്നത് വളരെ നല്ലതാണെന്ന് അദ്ദേഹം കരുതി. യാത്ര ആരംഭിച്ച് 4 ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ അവർ ശ്രീക്ഷേത്രയിൽ എത്തി. ജഗന്നാഥ ക്ഷേത്രത്തിന്റെ സിംഹദ്വാര കവാടത്തിന് സമീപം ചെന്നു. ആയിരക്കണക്കിന് ആളുകൾ ക്ഷേത്രം സന്ദർശിച്ചിരുന്നു. സുരക്ഷ വളരെ കർശനമായിരുന്നു. നിരവധി കാവൽക്കാർ, അവരുടെ കൈകളിൽ വടികൾ ഉണ്ടായിരുന്നു. ക്ഷേത്രത്തിൽ പ്രവേശിക്കാൻ കഴിയാത്തതിനാൽ ക്ഷേത്രത്തിന്റെ കിഴക്കേ കവാടത്തിന്റെ ഉള്ള പതിതപാവൻ ജഗന്നാഥന്റെ ദർശനം നടത്തി. ക്ഷേത്രത്തിൽ പ്രവേശിക്കാൻ അനുവാദമില്ലാത്തവർക്ക് ഈ വിഗ്രഹത്തിന്റെ ദർശനം നടത്താം. അവിടെ കവാടത്തിൽ തന്നെയായിട്ട്, കിഴക്കേ കവാടത്തിൽ തന്നെയായിട്ട്
ഭഗവാന്റെ മനോഹരമായിട്ടുള്ള രൂപമുണ്ടാകുന്ന ക്ഷേത്രത്തില് പോവാൻ പറ്റാത്തവർക്ക് അവിടെ പുറത്തു നിന്ന് തന്നെ ഇതിന്റെ ദർശനം എടുക്കാം, ഭഗവാന്റെ ദർശനം എടുക്കാം. പിന്നെ ബന്ധു മഹന്തി പെജനളയ്ക്കടുത്തുള്ള തെക്കേ കവാടത്തിലെത്തി. അവിടെ ജഗന്നാഥന്റെ അടുക്കളയിൽ നിന്ന് വേവിച്ച് ചോറിൽ നിന്നുള്ള കഞ്ഞിവെള്ളം വരും. പെജ എന്നറിയപ്പെടുന്ന ഈ ദ്രാവകം പശുക്കൾ കുടിക്കുന്നു. ബന്ധു മഹന്തി വളരെ ക്ഷീണിതനായിരുന്നു. അദ്ദേഹം തെക്കേ കവാടത്തിൽ ഇരുന്നു. ഭാര്യ പറഞ്ഞു, നിങ്ങൾ എന്തിനാണ് ഇവിടെ ഇരിക്കുന്നത്? വൈകുകയാണ്, ഇപ്പോൾ സായാഹ്ന സമയമാണ്. ഉന്മേഷം നേടാനും എന്തെങ്കിലും കഴിക്കാനും നമുക്ക് നിങ്ങളുടെ ചങ്ങാതിയുടെ വീട്ടിൽ പോകാം. നാം എല്ലാവരും വളരെ വിശന്ന് ക്ഷീണിതരായി. നിങ്ങളുടെ ചങ്ങാതിയുടെ വീട് എവിടെ? ഞങ്ങൾക്ക് വിശക്കുന്നു, വിശപ്പിനി സഹിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ് കുട്ടികൾ കരയാൻ തുടങ്ങി. ഞങ്ങൾക്ക് ഭക്ഷണം നൽകില്ലെങ്കിൽ ഉടൻ തന്നെ മരിച്ചു പോകുമെന്ന് അവർ സങ്കടത്തോടെ പറഞ്ഞു. ഭാര്യയുടെ വിചാരം വേറെ ഏതോ സുഹൃത്താണെന്നല്ലേ. നമ്മൾ പഠിച്ച ഭഗവത്ഗീതയല്ലേ, ഭഗവാനാണ് നമ്മുടെ യഥാർത്ഥ സുഹൃത്തും അഭ്യുതകാംക്ഷിയും എന്നുള്ളത്. ബന്ധുമഹന്തി അവരോട് പറഞ്ഞു, ഇന്ന് എന്റെ സുഹൃത്തിന്റെ വീട്ടിൽ ധാരാളം അതിഥികളുണ്ട്. ദ്വാരപാലകന്മാർ തിരഞ്ഞെടുത്ത അതിഥികളെ മാത്രമേ അകത്തേക്ക് അനുവദിക്കുകയുള്ളൂ. ആരെങ്കിലും ബലപ്രയോഗത്തിലൂടെ പ്രവേശിക്കാൻ ശ്രമിച്ചാൽ അവർ ശിക്ഷിക്കപ്പെടും. ഇന്ന് രാത്രി നമുക്ക് ഇവിടെ ഉറങ്ങാം. ജഗന്നാഥന്റെ അടുക്കളയിൽ നിന്നുള്ള കുറച്ച് കഞ്ഞിവെള്ളം കുടിച്ച് രാത്രി ഇവിടെ ചിലവഴിക്കാം. അതിരാവിലെ ഞങ്ങൾ എന്റെ സുഹൃത്തിനെ കണ്ട് നമ്മൾക്ക് അഭയവും ഭക്ഷണവും നൽകാൻ ആവശ്യപ്പെടാം. എന്റെ സുഹൃത്ത് വളരെ കരുണയുള്ളവനാണ്. ഈ നിർദ്ദേശം ഭാര്യ സമ്മതിച്ചു. ഒരു തകർന്ന കളിമൺകലം എടുത്ത് എല്ലാവരും കഞ്ഞിവെള്ളം കുടിച്ചു. അവർക്ക് വിശപ്പിൽ നിന്നും ഒരു ചെറിയ ആശ്വാസം ലഭിച്ചു. കുടുംബത്തിലെ എല്ലാ അംഗങ്ങളും വളരെ ക്ഷീണിതരായതിനാൽ താമസിയാതെ ഉറങ്ങുകയും ചെയ്തു. ബന്ധുമഹന്തി ഭഗവാൻ ജഗന്നാഥനോട് തന്റെ പ്രാർത്ഥനകൾ അർപ്പിക്കാൻ തുടങ്ങി. പ്രപഞ്ചനാഥ, അങ്ങയുടെ സൃഷ്ടിയിൽ അങ്ങ് എല്ലാവരെയും പരിപാലിക്കുന്നു. ഞാൻ അങ്ങയുടെ സൃഷ്ടിയിൽ നിന്നും പുറത്താണോ? ഭക്ഷണമില്ലാതെയാണ് ഞങ്ങൾ ഇവിടെ കഷ്ടപ്പെടുന്നത്. ദയവായി ഞങ്ങളെ അനുഗ്രഹിക്കൂ, അല്ലെങ്കിൽ ഞങ്ങളുടെ ജീവൻ നഷ്ടപ്പെടും. ദയവായി ഞങ്ങളുടെ കാര്യം പരിഗണിക്കുക. ഈ വ്യക്തി ഭഗവാനോട് പ്രാർത്ഥിക്കുമ്പോൾ അവൻ ഉറങ്ങിപ്പോയി. ഇതിനിടയിൽ ജഗന്നാഥന്റെ പൂജാരി ഭഗവാന്റെ സായാഹ്ന പൂജകൾ പൂർത്തിയാക്കിയ ശേഷം ക്ഷേത്രത്തിന്റെ വാതിൽ പൂട്ടി താക്കോൽ കയ്യിൽ കരുതി വീട്ടിലേക്ക് പുറപ്പെട്ടു. രാത്രിയിൽ ജഗന്നാഥൻ തന്റെ ഭക്തനൊന്നും കഴിക്കാതെ ഉറങ്ങുകയാണെന്ന് മനസ്സിലാക്കി വ്യാകുലപ്പെട്ടു. ജഗന്നാഥന് ഉറങ്ങാൻ കഴിഞ്ഞില്ല. എന്റെ സുഹൃത്ത് ഇതുവരെ വന്നിട്ട് അവന് കൊടുക്കാതെ സമാധാനമായി ഉറങ്ങാൻ കഴിയും. ഞാൻ അവന്റെ ഏക സുഹൃത്താണെന്ന് കരുതി അദ്ദേഹം എന്റെ സഹായം തേടി ഇവിടെ എത്തി. ജഗന്നാഥൻ കലവറയിൽ പ്രവേശിച്ച് ഒരു സ്വർണ്ണത്താലം കയ്യിലെടുത്തു. മധുരപലഹാരം, പായസം, പ്ലാവ്, പ്രസാദം തുടങ്ങി പലതരം ഭക്ഷ്യവസ്തുക്കൾ ശേഖരിച്ചു. പിന്നെ തന്റെ ക്ഷേത്രത്തിന്റെ തെക്കേ കവാടത്തിൽ എത്തി. ഭഗവാൻ വിളിച്ചു, ഓ എന്റെ പ്രിയപ്പെട്ട ബന്ധു, ദയവായി ഇവിടെ വരൂ. ആരുടെ പേര് വിളിക്കുന്നത് ബന്ധു മഹന്തി കേട്ടു. എന്ന് വിചാരിച്ചു, അവർ മറ്റാരെ വിളിക്കുന്നതാവും. ഈ പേരിൽ ഇവിടെ ധാരാളം ആളുകളുണ്ടായിരിക്കണം. എന്നെ ഇവിടെ ആരും അറിയില്ല, അതിനാൽ ആരാണ് എന്റെ പേര് വിളിക്കുന്നത്? ഇതുപോലെ ചിന്തിച്ച അദ്ദേഹം പ്രതികരിച്ചില്ല. ഭഗവാൻ വീണ്ടും വിളിച്ചു, ഓ ജജ്പൂരിൽ നിന്നുള്ള ബന്ധു മഹന്തി, ദയവായി ശ്രദ്ധിക്കൂ. നിങ്ങൾ കുടുംബത്തോടൊപ്പം പെജനളയ്ക്ക് സമീപമാണ് താമസിക്കുന്നത്. ദയവായി ഇവിടെ വരൂ. ഞാൻ നിങ്ങൾക്ക് പ്രസാദം കൊണ്ടുവന്നതാണ്. ബന്ധു പോയി നോക്കിയപ്പോൾ പലതരം ഭക്ഷ്യവസ്തുക്കൾ നിറഞ്ഞ ഒരു താലം കയ്യിൽ പിടിച്ച വയസ്സനായ ഒരു ബ്രാഹ്മണനെ കണ്ടു. വയസ്സായ ബ്രാഹ്മണന്റെ രൂപത്തിലുള്ള ഭഗവാൻ ബന്ധുവിനോട് പറഞ്ഞു, ഈ പ്രസാദം സ്വീകരിച്ച് കുടുംബാംഗങ്ങൾക്കും കൊടുക്കൂ. നാളെ രാവിലെ ഞാൻ നിങ്ങൾക്കായി എല്ലാം ഏർപ്പാടാക്കാം. ഇത് പറഞ്ഞ് ഭഗവാൻ അവിടെ നിന്ന് അപ്രത്യക്ഷനായി. ബന്ധു മഹന്തി പ്രസാദം വളരെ സന്തോഷത്തോടെ സ്വീകരിച്ചു. അദ്ദേഹം എല്ലാ കുടുംബാംഗങ്ങളെയും ഉണർത്തി. എല്ലാവരും പ്രസാദം വളരെ സന്തോഷത്തോടെ സ്വീകരിച്ച് പൂർണ്ണ സംതൃപ്തിയോടെ വീണ്ടും ഉറങ്ങി. താലം വൃത്തിയാക്കിയ ശേഷം ബന്ധു മഹന്തി തെക്കേ കവാടത്തിലേക്ക് താലം തിരികെ നൽകാമെന്ന് കരുതി പോയി. ബ്രാഹ്മണൻ അവിടെ ഉണ്ടെന്ന് പ്രതീക്ഷിച്ച് അയാൾ വാതിൽ തള്ളി. എന്നാൽ അദ്ദേഹത്തെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ബ്രാഹ്മണൻ അവിടെ ഉണ്ടായിരുന്നില്ല. ബന്ധു ഉറങ്ങിക്കിടന്ന സ്ഥലത്തേക്ക് തിരിച്ചുപോയി താലം തുണിയിൽ പൊതിഞ്ഞു വെച്ചു. രാവിലെ അത് തിരികെ നൽകാമെന്ന് തീരുമാനിച്ചു. പിറ്റേന്ന് അതിരാവിലെ ജഗന്നാഥന്റെ പൂജാരികൾ ക്ഷേത്ര കവാടം തുറന്നു. എല്ലാവരും അവരുടെ വ്യക്തിഗത സേവനങ്ങൾ തിരക്കിലായിരുന്നു. കലവറ തുറന്നപ്പോൾ ജഗന്നാഥന്റെ സ്വർണ്ണത്താലം കാണാനില്ലെന്ന് അവർ കണ്ടെത്തി. താലം മോഷ്ടിക്കപ്പെട്ടു. പൂജാരികൾ മോഷണം ക്ഷേത്ര ഭാരവാഹികളെ അറിയിച്ചു. കലവറയിൽ നിന്ന് താലം മോഷ്ടിച്ചത് ഒരു പൂജാരി തന്നെ ആയിരിക്കുമെന്ന് കരുതി ഭടന്മാർ എല്ലാ പൂജാരികളെയും ബന്ധിച്ച് മർദ്ദിക്കുകയും ചെയ്തു.
ക്ഷേത്രത്തിന്റെ തെക്കേ കവാടത്തിനടുത്ത് ഒരാൾ കുടുംബത്തോടൊപ്പം ഉറങ്ങുന്നത് ചില ആളുകൾ യാദൃശ്ചികമായി കണ്ടു. അവന്റെ തുണിയിൽ പൊതിഞ്ഞ സ്വർണ്ണത്താലം അവർക്ക് കാണാൻ കഴിഞ്ഞു. സൂര്യപ്രകാശത്തിൽ താലം മിന്നുന്നുണ്ടായിരുന്നു. ഉടൻ തന്നെ ആളുകൾ ബന്ധു മഹന്തിയെ പിടിച്ച് കയറിൽ കെട്ടി കഠിനമായി തല്ലി. സ്വർണ്ണത്താലം എടുത്തു. അർദ്ധരാത്രിയിൽ പ്രസാദം നിറച്ച ഈ താലം ഒരു ബ്രാഹ്മണൻ തങ്ങൾക്ക് നൽകിയത് എങ്ങനെയെന്ന് ബന്ധു മഹന്തിയും ഭാര്യയും വിശദീകരിച്ചു. പ്രസാദം കഴിച്ച ശേഷം താലം ബ്രാഹ്മണനെ തിരികെ നൽകാൻ പോയെങ്കിലും കണ്ടെത്താനായില്ല. അങ്ങനെയാണ് താലം തന്റെ തുണിയിൽ പൊതിഞ്ഞു വെച്ചത്. ബന്ധു മഹന്തിയും ഭാര്യയും ഭടന്മാരോട് അഭ്യർത്ഥിച്ചു, ഞങ്ങൾ തെറ്റുകാരല്ല, പിന്നെ എന്തിനാണ് ഞങ്ങളെ ശിക്ഷിക്കുന്നത്? എന്നാൽ അവർ പറഞ്ഞതൊന്നും ആരും ശ്രദ്ധിച്ചില്ല. പിടിച്ചുകൊണ്ടുപോയി കാരാഗൃഹത്തിൽ അടച്ചു. അദ്ദേഹം ഭഗവാൻ ജഗന്നാഥൻ മനസ്സുറപ്പിക്കുകയും പ്രാർത്ഥനകൾ ആരംഭിക്കുകയും ചെയ്തു. പ്രിയ ജഗന്നാഥ, ഈ പ്രപഞ്ചത്തിലെ ഏറ്റവും വലിയ പാപിയായ വ്യക്തിയാണ് ഞാൻ. അങ്ങ് കരുണയുടെ സമുദ്രമാണ്. എന്നെ പോലെ പാപിയായ ആരുമില്ല. അങ്ങയെപ്പോലെ കാരുണ്യവനായ ആരുമില്ല. പതിതാത്മാക്കളുടെ മുക്തിദായകനാണ് അങ്ങ്. അങ്ങ് എന്നോട് എന്ത് ചെയ്യാൻ ആഗ്രഹിക്കുന്നുവോ അത് ദയവായി ചെയ്യുക. എനിക്ക് അങ്ങല്ലാതെ മറ്റൊരു അഭയമില്ല. അതുപോലെ ചിന്തിച്ചുകൊണ്ട് അദ്ദേഹം ഭഗവാന്റെ പാദകമലങ്ങളെ ധ്യാനിച്ചു. അന്ന് വൈകുന്നേരം എല്ലാ ക്ഷേത്രഭക്തരും ഭഗവാന് സേവനങ്ങൾ പൂർത്തിയാക്കി അവരുടെ വീടുകളിലേക്ക് മടങ്ങി. തന്റെ ഭക്തർക്ക് വേണ്ടി എപ്പോഴും വ്യാകുലപ്പെടുന്ന ഭഗവാന് തന്റെ ഭക്തന്റെ കഷ്ടപ്പാടുകൾ സഹിക്കാനാവില്ല. അദ്ദേഹം ഉടനെ ഗരുഡന്റെ മുകളിൽ കയറി രാജാവിന്റെ കൊട്ടാരത്തിലേക്ക് പോയി. ആ സമയത്ത് രാജാവ് ഉറങ്ങുകയായിരുന്നു. ഭഗവാൻ രാജാവിന്റെ ഉറക്കത്തിൽ പ്രത്യക്ഷനായി പറഞ്ഞു, ഓ രാജാവേ, ദയവായി ശ്രദ്ധിക്കൂ. അതിഥികൾ നിങ്ങളുടെ വീട്ടിലെത്തുമ്പോൾ അവർക്ക് ഭക്ഷണം നൽകാതെയും പരിപാലിക്കാതെയും താമസിക്കാൻ നിങ്ങൾ അനുവദിക്കുമോ? നിങ്ങളുടെ കൊട്ടാരത്തിൽ ഭക്ഷണം കഴിക്കാതെ ആരെങ്കിലും ഉണ്ടോ? എന്റെ സുഹൃത്ത് ജജ്പൂരിൽ നിന്നും കുടുംബത്തോടൊപ്പം എന്നിൽ വളരെയധികം വിശ്വാസത്തോടെ വന്നിരുന്നു. ഞാൻ അദ്ദേഹത്തിന് ഭക്ഷണം നൽകി. നിങ്ങളുടെ പിതാവിന്റെ സ്വത്ത് ഞാൻ ചെലവഴിച്ചോ? ഞാൻ എന്റെ സുഹൃത്തിന് പ്രസാദം എന്റെ സ്വർണ്ണത്താലത്തിൽ കൊടുത്തു. നിങ്ങൾക്ക് എന്താണ് പ്രശ്നം? ആരാ ചോദിക്കുന്നത്? ജഗന്നാഥൻ ചോദിക്കുന്നതാണല്ലേ. നിങ്ങളുടെ ആളുകൾ അവനെ കുടുംബത്തോടൊപ്പം പിടികൂടി കഠിനമായി മർദ്ദിച്ചു, കയ്യും കാലും ബന്ധിച്ച് കാരാഗൃഹത്തിൽ അടച്ചു. ഇപ്പോൾ എന്റെ സുഹൃത്തിന്റെ കുടുംബം മുഴുവൻ വളരെയധികം കഷ്ടപ്പെടുന്നു. ഉടൻ പുരിയിലേക്ക് പോകാൻ ഞാൻ നിങ്ങളോട് ആജ്ഞാപിക്കുന്നു. കാരാഗൃഹത്തിൽ നിന്നും അവരെ മോചിപ്പിച്ച് അവരുടെ പാദകമലങ്ങളിൽ വിനയത്തോടെ സേവനം ചെയ്യുക. അവർക്ക് മികച്ച വസ്ത്രങ്ങളും ആഭരണങ്ങളും നൽകുക. എന്റെ സുഹൃത്തിന്റെ തലയിൽ തലപ്പാവ് വയ്ക്കുക. നിങ്ങൾ എനിക്ക് നൽകുന്ന അതേ സേവനത്തിന് എന്റെ സുഹൃത്തും അർഹനാണ്. നിങ്ങൾ അവനും കുടുംബത്തിനും അവരുടെ ജീവിതകാലം മുഴുവൻ ഭക്ഷണവും താമസ സൗകര്യവും നൽകണം. നിങ്ങൾ എന്റെ കൽപ്പന പാലിച്ചില്ലെങ്കിൽ നിങ്ങളുടെ കുടുംബം മുഴുവൻ നശിപ്പിക്കപ്പെടും. ഇത് പറഞ്ഞതിന് ശേഷം ജഗന്നാഥൻ രാജാവിനെ ഉണർത്തി കൊട്ടാരം വിട്ടു. രാജാവ് ഉടൻ തന്നെ എല്ലാ മന്ത്രിമാരെയും വിളിച്ച് അവർക്ക് എല്ലാം വിശദീകരിച്ചു. രാജാവ് വ്യക്തിപരമായി കാരാഗൃഹത്തിൽ ബന്ധു മഹന്തിയെ മോചിപ്പിക്കുവാൻ പോയി. അദ്ദേഹത്തെ വാത്സല്യത്തോടെ സ്വീകരിച്ചു. രാജാവ് പറഞ്ഞു, നിങ്ങളുടെ ദർശനം കൊണ്ട് എന്റെ ജീവിതം വിജയിച്ചു. ഇപ്പോൾ ഞാൻ ഭാഗ്യവാനാണ്. എന്റെ ആളുകൾ ചെയ്ത എല്ലാ കുറ്റങ്ങൾക്കും ദയവായി എന്നോട് ക്ഷമിക്കൂ. ഇത് പറഞ്ഞതിന് ശേഷം രാജാവ് മഹന്തിയെ തീർത്ഥം കൊണ്ട് അഭിഷേകം ചെയ്ത് ധരിക്കാൻ ആഡംബര വസ്ത്രങ്ങൾ നൽകി തലയിൽ തലപ്പാവ് വെച്ചു. ബന്ധു മഹന്തിയുടെ മുഴുവൻ കുടുംബത്തെയും അവരുടെ ജീവിതകാലം മുഴുവൻ പരിപാലിക്കാനുള്ള കാര്യങ്ങൾ രാജാവ് ക്രമീകരിച്ചു. അവർ സ്വന്തം ബന്ധുക്കളാണെന്ന മട്ടിൽ രാജാവ് അവരെ ബഹുമാനിച്ചു. ക്ഷേത്രത്തിന്റെ തെക്കേ കവാടത്തിനടുത്ത് അദ്ദേഹം അവർക്കൊരു വീടുണ്ടാക്കി. സുഹൃത്ത് ജഗന്നാഥന്റെ അരികിൽ താമസിക്കുന്നതിൽ ബന്ധു മഹന്തി സന്തോഷിച്ചു. ജീവിതകാലം മുഴുവൻ അദ്ദേഹം കുടുംബാംഗങ്ങളോടൊപ്പം ഭഗവാൻ ജഗന്നാഥനെ സന്തോഷത്തോടെ സേവിച്ചു. ജഗന്നാഥന്റെ ഭക്തവാത്സല്യത്തിന്റെ ഉദാഹരണമാണിത്. ദൃഢവിശ്വാസത്തോടെ ഭഗവാനെ സേവിക്കുന്നവരുമായി ജീവിതത്തിൽ ഭഗവാൻ ആനന്ദം പ്രദാനം ചെയ്യുന്നു. തന്റെ വിശ്വസ്ത ഭക്തർക്ക് ഭഗവാൻ വളരെ പ്രിയപ്പെട്ടവനാണ്. വിശ്വാസമില്ലാത്തവർക്ക് ജഗന്നാഥൻ വളരെ അകലെയാണ്. ബന്ധു മഹന്തിയുടെ ഈ ലീല കേൾക്കുന്നവർ എല്ലാ പാപങ്ങളിൽ നിന്നും മുക്തരാകും. തന്റെ എല്ലാ ശ്രമങ്ങളിലും അദ്ദേഹം വിജയം കൈവരിക്കും. ഒരിക്കലും യമലോകം കാണില്ല. എല്ലാ വേദഗ്രന്ഥങ്ങളും ഇത് പ്രസ്താവിച്ചിരിക്കുന്നു. ഓക്കെ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ജഗന്നാഥ് ഭഗവാൻ കി ജയ്. ചെറിയ സമയക്കുറവുള്ളത് കൊണ്ടാണ്. ഭഗവാന്റെ ലീലകൾ കുറെ ഉണ്ട് പറയാനായിട്ട്. ഇപ്പൊ വേറെ ഇംഗ്ലീഷ് ക്ലാസ് നടക്കേണ്ടതുണ്ട്, അതുകൊണ്ടാണ്. അപ്പൊ ഇന്നത്തെ ഇതില് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് നാളത്തെ ക്ലാസ്സിൽ ചർച്ച ചെയ്യാം. ഇന്ന് സമയക്കുറവുള്ളത് കൊണ്ടാണ്. എല്ലാവരും ക്ഷമിക്കുക. അപ്പൊ എല്ലാവരും എല്ലാ ചാനലും, അധിക ഒറീസയിലുള്ള ചാനലുകളിലൊക്കെ ലൈവായിട്ട് നടക്കുന്നുണ്ട്.
ജഗന്നാഥ രഥോത്സവം. അപ്പൊ എല്ലാവരും അത് കാണുക. ഭഗവാന്റെ നമുക്ക് അവിടെ പോകാൻ പറ്റുന്നില്ലെങ്കിൽ നമുക്ക് ഇവിടെ നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ അനുഗ്രഹങ്ങൾ വാങ്ങുക. ഹരേ കൃഷ്ണ. എല്ലാവർക്കും നന്ദി. വാഞ്ച കൽപതരൂപശ്ച കൃപാ സിന്ധു ദേവജ പതിദാനം ഭാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമഃ. അനന്തകൂടി വൈഷ്ണവ വൃന്ദയ്ക്ക് ജയ. ശ്രീ പ്രഭുപാദ് കി ജയ. ഹരേ കൃഷ്ണ.